ഗൈസ് അത് വെറുതെ ഇരിക്കണം ആലോചിച്ചിരിക്കുന്ന സമയത്തായില്ല നമുക്ക് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഇട്ട് അതുപോലെ തന്നെയാണ് കേട്ടോ ഇന്ന് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. ആദ്യം തന്നെ എനിക്ക് ഫ്രിഡ്ജ് തുറക്കാനൊരു പേടിയുണ്ട്, അതിനുള്ളിൽ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ട് പേടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം അത് ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് മാറ്റി വെച്ച് ഞാനിവിടെ അടുത്ത് നാട്ടിൽ പോയിരുന്നതാണ്. അപ്പം അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് മുമ്പ് എന്താ പറയുക ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെക്കേണ്ട സ്ഥലത്ത് എൻ്റെ അധികം തേങ്ങ നാട്ടിൽ നിന്ന് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട് എന്ന് വെച്ചുകൊണ്ട് അതിലാണ് മൊത്തം തേങ്ങ. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് എനിക്ക് ഈ പച്ചക്കറികളൊക്കെ വെക്കണം. അത് ഞാൻ ഈ ഡോറിൽ കാണുന്ന സാധനങ്ങളൊക്കെ പൊടികളാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അതുപോലെ പാക്ക് ചെയ്ത് തരും. അത് ഞാൻ അവിടെ എടുത്ത് വെക്കും. എന്നിട്ട് കഴിയുന്നതനുസരിച്ച് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കലാണ്. ഈ സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈത്തപ്പഴത്തിൻ്റെ പെട്ടിയൊക്കെ ഇതൊക്കെ അന്ന് അതുപോലെ കണ്ട് കയറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ ഞാൻ ഇറക്കി. അങ്ങനെ ഒരു പ്രാവശ്യം ഗൈസ് ഞാൻ ഉള്ളിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ആകെ മുളച്ചാകെ നാശമായിട്ട് പോയി. അങ്ങനെ ഇതായിരുന്നു ഗൈസ് ലാസ്റ്റ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ കോലം. നന്നായിട്ടൊന്നുമില്ല, എന്നാലും ഓക്കെ ബൈ.